ഹലോ മലയാളീസ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പൂനെയിലാണ്. പൂനെന്ന് ഞാൻ ലോനാവല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ലോനാവല്ല എന്ന് പറഞ്ഞാൽ ഒരു ഗ്രീൻ വാലിയാണ് കേട്ടോ. അപ്പോൾ പൂനെയിൽ നിന്ന് ഏകദേശം ഒരു 30-40 കിലോമീറ്റർ ഉണ്ട്. അതുപോലെ ബോംബെ നിന്നാണെങ്കിൽ ഒരു 100 കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസും ഉണ്ട്. അപ്പോൾ എന്തായാലും അവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളുണ്ട്. ഞാനും ഇതുവരെ കണ്ടിട്ടില്ല, ഞാനും ഗൂഗിളിൽ കണ്ടിട്ടുള്ളൂ. എന്തായാലും ഞാൻ അവിടേക്ക് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം, വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഈ ലോണാവാലയിൽ ഒരുപാട് പ്ലേസ് കാണാനുണ്ട് കേട്ടോ. ട്രക്കിങ്ങിനൊക്കെ ബെസ്റ്റ് പ്ലേസാണ്. അതുപോലെ തന്നെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് കോട്ടകളുണ്ട്, ഗുഹകളുണ്ട്, പിന്നെ മാജിക്കൽ സ്റ്റെപ്സ് ഒക്കെ ഉണ്ട്. മാജിക്കൽ സ്റ്റെപ്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു മഴയൊക്കെ പെയ്തിൻ്റെ സമയത്ത് നമുക്ക് വെള്ളം ഇങ്ങനെ സ്റ്റെപ്പിലൂടെ ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ഫീലിംഗ് ഉള്ള അങ്ങനത്തെ ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഞാനിതൊക്കെ കേട്ടറിഞ്ഞിട്ടുള്ള ഫീലിംഗാണ്, കണ്ടറിഞ്ഞിട്ടില്ല. ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ ലൊക്കേഷനിലേക്ക് വരികയാണെങ്കിൽ, നമ്മളെ ഒരു ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന്, മഴയുള്ള കാലത്താണെങ്കിൽ ബെസ്റ്റാണ്. അതായത് മൺസൂൺ ടൈം ആണെന്നുണ്ടെങ്കിൽ ബെസ്റ്റാണ്. ഇത് നമുക്ക് അത്രക്കും കാണാനും എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു ദിവസം ഒരു ഉച്ചയ്ക്ക് ശേഷം ഇവിടുന്ന് വിടണം, മുംബൈക്ക് പിടിക്കണം എന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു പോയിൻ്റ് മാത്രമേ എടുക്കണുള്ളൂ. അപ്പോൾ ലയൺ വ്യൂ പോയിൻ്റ് കാണാൻ വിചാരിക്കേണ്ട ഒരു ലൊക്കേഷൻ. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹൈ റേഞ്ചിലുള്ള ലൊക്കേഷനാണ്. പിന്നെയും ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ലൊക്കേഷൻ എടുക്കണുള്ളൂ. അപ്പോൾ അവിടെ ഒന്ന് പോവുക എന്നുള്ള പോലെ വിഷ്വലൊന്ന് എടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ടാർഗറ്റ്. പിന്നെ ഡ്രോണൊക്കെ പറത്താൻ പറ്റേണ്ട ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ പറത്തിയിട്ട് നല്ലൊരു വിഷ്വൽ എടുക്കാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണ്. ഇപ്പോൾ ഏകദേശം ആ ലൊക്കേഷൻ ഇങ്ങനെ എത്താനായിട്ടോ, എത്താനാകുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് പൂനെയിൽ നിന്നുള്ള ചൂടും കാര്യങ്ങളൊക്കെ മാറി ഇത്തിരി തണുപ്പൊക്കെ അടിക്കാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ അതുപോലെ വിജനമായിട്ടുള്ള സ്ഥലത്ത് ഒരു മൗണ്ടെയിന്, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നമ്മളതേപോലെ നല്ല കുന്നും കാര്യങ്ങളൊന്നുമല്ല, അപ്പോൾ നല്ല വൃത്തിയുണ്ട് കാണാനും കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്കിങ്ങനെ മുന്നോട്ട് പോകുന്നിടത്തോളം നമുക്ക് നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ കാണാനുള്ള ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ. യോ സൂപ്പർ ബൈക്ക്. യോ നമുക്ക് കൈയൊക്കെ കാണിച്ചു തരുന്നുണ്ട് ആശമാർ. അടുത്താള് ഓക്കെ, അവർക്കറിയാം നമ്മളൊരു റൈഡർ ആണ് എന്നുള്ളത്, ലോങ് ട്രിപ്പ് പോകേണ്ട ആളാണെന്ന്. അതുകൊണ്ട് നമുക്കൊരു വിഷ് ഇതാണ് നമ്മളെ ഒരു യാത്രക്ക് ഉള്ളത്. എന്തായാലും ഈ ലൊക്കേഷന് ഓരോ കിലോമീറ്ററിൻ്റെടുത്തോളം ഭയങ്കര ഫീൽ ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ ഭയങ്കരമായിട്ട് അങ്ങനെ വിജനമായിട്ട് കിടക്കുക. അതിലിങ്ങനെ ക്ലൗഡി ആയിട്ട് ചില ഭാഗങ്ങൾ കോട നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഇങ്ങനെ പാളി അവിടെ കയറ്റി വിടുന്നില്ല, ബ്ലോക്ക് ചെയ്തേക്കണ്. ഇനി ആകെ പ്രശ്നം കോവിഡ് കാരണത്താൽ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് അത്ര ഹോൾഡോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് പോലീസിനോട് പറഞ്ഞിട്ട് കേൾക്കണില്ല. ഇനി പോയിട്ട് ഒന്ന് കാല് പിടിക്കട്ടെ, ആദ്യം ഒന്ന് വണ്ടി ഒന്ന് സൈഡാക്കണം, എന്നിട്ട് അവിടെ പോയിട്ട് കാല് പിടിച്ചിട്ട് എങ്ങനെയെങ്കിലും അവിടെ കയറി പോകണം. അതേപോലെ മാർഗ്ഗമുള്ളൂ. കാരണം അത്രയും ദൂരം വന്നിട്ട് ഇനിയിപ്പോൾ ഇത് കാണാതെ പോവുക എന്ന് പറയുന്നത് സങ്കടമാവേണ്ട കാര്യമാണ്. അയ്യോ, അങ്ങനെ പോലീസിൻ്റെ കയ്യും കാലും പിടിച്ചിട്ട രീതിയിലൊക്കെ സംസാരിച്ച് അവരെ മയക്കി എടുത്ത് ഞാനിങ്ങനെ ലോങ്ങെന്ന് വരികയാണ്, ഇതിനു വേണ്ടി മാത്രം വന്നതാണെന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ആ പിന്നാലെ നടന്ന് കുറച്ച് നേരം ഇരുന്നു. എന്നാലും വേണ്ടിയില്ല, നമുക്കൊന്ന് കയറി പറ്റാൻ കഴിഞ്ഞു. അതുപോലെ ഒരുപാട് ആൾക്കാർ കയറി പോകുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഹോൾഡുള്ള ആൾക്കാരാണ്, പോലീസിനെ അറിയാം. എന്തായാലും നമുക്ക് കയറാൻ കിട്ടി, അതന്നെ വലിയ സംഭവമാണ്. നമുക്ക് മറ്റൊന്നും ചിന്തിക്കണ്ട. പോലീസ് കുറേ കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഇറങ്ങണം, 1 മണിക്കൂറിൻ്റെ മേലൊന്ന് സ്പെൻഡ് ചെയ്യാൻ പാടില്ല അവിടെ, അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറേ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ മറ്റുള്ളവർക്കൊരു ചാൻസ് കൊടുക്കണം, നിങ്ങൾ ഇറങ്ങുമ്പോൾ അടുത്ത ആൾക്കാരെ നമ്മൾ കേട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ രാവിലെ മുതൽ റൈഡ് ചെയ്യാൻ തുടങ്ങിയാണ്. എന്തായാലും ഈ ഒരു ലൊക്കേഷനൊക്കെ എത്തിയപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം എന്നുണ്ട്. നല്ല തണുപ്പുണ്ട്, അതേപോലെ നല്ല ഫ്രഷ് എയറാണ്. അപ്പോൾ ഒന്ന് ഇവിടെ ഇരുന്ന് കുറച്ച് റെസ്റ്റ് എടുത്തിട്ടൊക്കെ മുകൾക്ക് ഇനി വ്യൂ പോയിൻ്റ് കാണാൻ പോകുന്നുള്ളൂ. അപ്പോൾ നമുക്കിന്ന് ഓരോ കാഴ്ചകളായിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ പകർത്തിയെടുക്കണം.
ഞാൻ നേരെ വ്യൂ പോയിൻ്റാണ് പിടിക്കേണ്ടത്. വ്യൂ പോയിന്റിൽ കുറച്ച് ദൂരം പോകണ്ട്. ചെറിയ 2-3 ചുരങ്ങളൊക്കെ മാപ്പിലും ഇങ്ങനെ കാണുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ നല്ല നല്ല രസമാണ് കേട്ടോ അങ്ങനെ കയറി വരാനും. നമ്മളൊരു വയനാട് എന്താണ് മൂന്നാർ ഇടുക്കിയൊക്കെ കയറുന്നുണ്ട് അതേ ഫീലിംഗ് തന്നെയാണ്. ഇവിടെ ഒരു ചെറിയൊരു വാട്ടർഫാൾ ഉണ്ട്. തിരിച്ച് വരുമ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം. പിന്നെ ഇപ്പം നേരെ പോകേണ്ടത് വ്യൂ പോയിന്റിലേക്കാണ്. അപ്പോൾ ആദ്യം വ്യൂ പോയിന്റ് കാണാം, എന്നിട്ട് തിരിച്ച് വരുമ്പോൾ എന്തായാലും ഈ ഒരു വാട്ടർഫാളിൻ്റെ ഭാഗത്തും കൂടെ ഇറങ്ങുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. അവർ ഈ മാഗി അങ്ങനെയുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ അതാണ് അവരെ ഇൻവൈറ്റ് ചെയ്യണേ അവിടെ നിർത്താൻ വേണ്ടിയിട്ട്. അവർ സേഫായിട്ട് നോക്കിക്കോളാം. പക്ഷെ അതൊന്നും ഒരു ഉറപ്പില്ല. ഞാനെന്തായാലും എനിക്ക് എൻ്റേതായ ഒരു രീതിയിൽ ബൈക്ക് നിർത്തണം. കാരണം എവിടെയെങ്കിലും ഒരു നല്ല ലൊക്കേഷൻ കിട്ടുകയാണെങ്കിൽ എന്താണ് നിർത്തൽ മസ്റ്റാണ്. പിന്നെ ഇപ്പോൾ ഏകദേശം നമ്മൾ മൗണ്ടെയിനിൽ എത്തിയിട്ടോ, വ്യൂ പോയിൻറ്റിൻ്റെ ഏരിയ എത്തി. ഈ ഏരിയയിൽ എവിടെ നിന്നാലും നമുക്ക് വ്യൂ പോയിൻ്റാണ്. അപ്പോൾ ഞാൻ നല്ല ബൈക്ക് നിർത്താൻ പറ്റുന്ന നല്ല ഏരിയ നോക്കിയിട്ട് കുറച്ച് ആളുകളുള്ളവിടെ തന്നെ നിർത്തണം. കാരണം ആരും ഇല്ലാത്തടത്ത് നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരും തന്നെ കാണൂല. പിന്നെ ഒരു 10 ആളുണ്ടെങ്കിൽ അതിൽ ഒരാളെങ്കിലും നല്ലതുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ എപ്പോഴും ബൈക്കൊക്കെ നിർത്തൽ. കാരണം ആരെങ്കിലും വണ്ടിമ്മ കളിക്കുകയോ എന്തെങ്കിലും ഡാമേജ് ആക്കുകയോ ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് എന്താണ് ഒരാളെങ്കിലും എന്താണ് അതിന് എതിർത്ത് പറയാനുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. അങ്ങനെ ലോണവാല എത്തിയിട്ടോ. ലോണവാല എന്ന് പറഞ്ഞാൽ താഴെ ഭാഗത്താണ്. ഞാനിപ്പോൾ വ്യൂ പോയിൻ്റ് ഉണ്ട്, ലയൺ വ്യൂ പോയിൻ്റ് എന്നാണ് പേര്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ ഒരുവിധ എല്ലാ കാര്യങ്ങളും കാണാൻ. ഇപ്പോൾ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഈ ഒരു സാധനങ്ങളൊക്കെ അവിടെ ഏറ്റി കൊണ്ടുപോകണം, അതാണ് വലിയൊരു ബുദ്ധിമുട്ടുള്ളത്. എന്തായാലും വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. അതിന് മുമ്പ് മൂന്നാർ വട്ടവട പോയൊരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് ഒരുവിധം അത്യാവശ്യം നല്ല വ്യൂകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രോണും കൂടെ എടുക്കണം. പക്ഷെ കാറ്റടിക്കുന്നുണ്ട്. ഇതിൻ്റെ ഡിസ്റ്റൻസ് പറത്താൻ പാടുള്ള ഏരിയ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. പറത്താന്നാണ് പറഞ്ഞത്. പക്ഷെ നല്ല കാറ്റടിക്കണ്ടുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പോൾ പാറിപ്പോകാനും സാധ്യതയുണ്ട്.
അങ്ങനെ ലയൺ പോയിന്റിൻ്റെ എന്താണ് ലയൺ വ്യൂ പോയിന്റിൻ്റെ വ്യൂ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി അപ്പുറത്ത് ഞാനൊരു വില്ലേജും കൂടെ പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ. അമ്പി വില്ലേജ് എന്ന് പറഞ്ഞാൽ ഒരു വില്ലേജ് ഉണ്ട്. അത് കുറച്ചും കൂടെ വാലിയാണ്, ഇതേപോലെ ഗ്രീനിഷ് ആയിട്ട്. പക്ഷേ ഈ കോവിഡ് കാരണത്താൽ എന്താണ് അവിടേക്കുള്ള എൻട്രി ഇപ്പോൾ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നേരെ മുംബൈ പിടിക്കുകയാണ്. മുംബൈയിൽ നമ്മളെ ഫ്രണ്ട്സ് ഫാസിലുണ്ട്, ഒപ്പം പഠിച്ചതാണ്, ഡിഗ്രിക്ക് ഒപ്പം പഠിച്ചതാണ്. അപ്പോൾ അവൻ്റെ കൂടെ കുറച്ച് ദിവസം നിൽക്കണം, ഒന്ന് റിലാക്സ് ചെയ്യണം. ഒരുപാട് എഡിറ്റിംഗ് വർക്ക് ഉണ്ട്, ഒരുപാട് പേഴ്സണൽ വർക്ക് ഉണ്ട്, അങ്ങനെ എല്ലാം കൂടെ ഒന്ന് സെറ്റാക്കണം എന്നുണ്ട്. അപ്പോൾ നേരെ പോവാണ്. പിന്നെ നല്ല വിശക്കണുണ്ട് കേട്ടോ, നല്ല ഇങ്ങനെ ഈ തണുപ്പും കാര്യങ്ങളായതോടു കൂടി താഴേന്ന് കഴിച്ച് കയറിയതാണെങ്കിലും എന്താണ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറുതായിട്ട് കഴിക്കണം എന്നുണ്ട്. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുപാട് അവൈലബിൾ ആണ്. പക്ഷേ ഈ ഒരു നേരത്തെ ഫ്രൂട്ട്സ് കഴിച്ചിട്ട് കാര്യമില്ല. എന്തെങ്കിലും കനത്തിലോ അല്ലെങ്കിൽ കുറച്ചൊരു എന്തെങ്കിലും ഭക്ഷണമായിട്ട് കഴിക്കണം എന്നുണ്ട്. അപ്പോൾ എന്തായാലും നേരത്തെ ഞാൻ കാണിച്ച ആ ഒരു വാട്ടർഫാളിൻ്റെ ഭാഗത്ത് എന്തായാലും നിർത്തിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ടേ പോകുന്നുള്ളൂ. അങ്ങനെ ആ വാട്ടർഫാളിൻ്റെ ഏരിയയിലെത്തിയിട്ടുണ്ട്. പിന്നെ വാട്ടർഫാൾ എന്ന് പറയാനൊന്നുമില്ല, എന്താണ് വെള്ളം തീരെയില്ല. കാരണം ഇവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടെങ്കിലും എന്താണ് കാര്യമായിട്ട് വെള്ളം സോഴ്സ് നിർത്തി വെക്കാനുള്ളൊരു ഇതില്ല. കാരണം ഏറ്റവും ടോപ്പിലാണ് കിടക്കേണ്ടത്, പെട്ടെന്ന് വെള്ളം തന്നെ അടിക്ക് പോകും. അപ്പോൾ എന്തായാലും ഈ ഭാഗത്ത് എവിടെയെങ്കിലും നിർത്തണം. പക്ഷേ അതവിടെ ഒരു വണ്ടി ഉണ്ടാവും, എന്തായാലും ഇവിടെ നിർത്തുകയാണ്. കുറച്ച് നേരം റിലാക്സ് ചെയ്തിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മുന്നോട്ട് പോകണുള്ളൂ. ഈ തണുപ്പത്ത് ഇങ്ങനെ മാഗി ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാനല്ല കേട്ടോ, ഇവിടെ ഉള്ള കടയാണ്. അപ്പോൾ ഒന്ന് കഴിക്കുക. രാവിലെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല, പിന്നെ അതൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല തണുപ്പ് കേട്ടോ, നല്ല അടിച്ച് കയറേണ്ട തണുപ്പ്. നല്ല ചെറുതായിട്ടൊരു കോടുണ്ട്. അങ്ങനെ ലോണവല്ലനോട് ബൈയൊക്കെ പറഞ്ഞു. എന്താണ് നമ്മൾ നേരെ മുംബൈയിട്ട് തിരിക്കുകയാണ്. കുറഞ്ഞ മണിക്കൂർ കൊണ്ട് എന്താണ് മുംബൈയിലെത്തും. പക്ഷേ അവിടുത്തെ ട്രാഫിക് എങ്ങനെയെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര സമയത്ത് പിടിക്കുന്നൊന്നറിയില്ല. കുറഞ്ഞ കിലോമീറ്റർ ഉള്ളൂ നമുക്ക് പോയി വരാനും കാര്യങ്ങളൊക്കെ, ഏകദേശം 100 കിലോമീറ്ററിൻ്റെ അടുത്ത് തന്നെ ഉള്ളൂ. പക്ഷേ അവിടെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറേ ബുദ്ധിമുട്ടാണ് നമുക്ക്. എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലോട്ടാണ് ഇനി പോകുന്നതും. പിന്നെ ലോണാവലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇനി ഒരുപാട് ലൊക്കേഷനുകൾ കവർ ചെയ്യാണ്ട് കേട്ടോ. ഞാൻ ഈ ബൈക്കും കൊണ്ട് എൻ്റെ കണ്ണു മുന്നിൽ തന്നെ ഈ ബൈക്ക് നിർത്തേണ്ട ആവശ്യമുണ്ട്. കാരണം ഇതൊന്നും ഇറക്കി വെച്ച് കാണ്ട് നമുക്ക് എന്താണ് ഒരു ലൊക്കേഷൻ പോയി കാണാമെന്നുള്ള ഒരു പ്ലാനിലല്ല വന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഹൈദരാബാദിൽ നിന്ന് നേരെ മുംബൈ പിടിച്ചു എന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ പൂനെ നിർത്തിയപ്പോൾ ഇങ്ങനെ ഒരു ലൊക്കേഷൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതും കൂടെ ഒന്ന് കാണാമെന്നുള്ള പ്ലാനിലാണ്. കുറേ ആൾക്കാരെ റെക്കമെൻഡ് ചെയ്തിരുന്നു, പറ്റുകയാണെങ്കിൽ അതൊന്ന് കവർ ചെയ്യണം എന്നുള്ളത്. എന്നാൽ തന്നെ വരേണ്ട ബൈക്ക് ഒരുപാട് ലൊക്കേഷൻ ഉണ്ടായിട്ടും എനിക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞില്ല. നല്ല മഴ പെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ആ കാരണത്താൽ ക്യാമറയും കാര്യങ്ങളൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഓക്കെ, ഇനി അടുത്തൊരു ലൊക്കേഷനിൽ നല്ല വീഡിയോസ് ആയിട്ടും വരാം. ഓക്കെ ബൈ.